Without much delay, let's get started with Ammonia 2023. I'll be reading out the group song competition rules. Groups of rules and regulations. Teams must select any Christian devotional song. Language Malayalam only. Number of participants in one team, minimum 4 and maximum 10. Timing, entry to exit 7 minutes. If any team exits the time limit of 7 minutes, then 1 point will be deducted for every additional 30 seconds. No karaoke or musical instruments will be allowed. Only group singing is allowed. Solo singing during any time of the song will lead to disqualification. Swarangal, Saregama are not allowed. Any kind of alaps shall be allowed. Conductors are allowed, but there are no extra marks for having one. The folder of lyrics should be made of only plain paper which can carry EMS album. Any other signs, names, objects disclosing the identity of the parish, extract, etc. are strictly prohibited during the competition. Such teams will be disqualified. No mic will be provided. Judges' decision will be final. Results should be shared to KMS decision team before 28 October 2023. Judgment criteria: melody 25 marks, rhythm 25 marks, group singing dynamics 20 marks, harmony 20 marks, diction 5 marks, and presentation 5 marks. ശരണം
Thank you.
Yeah.
മനുഷ്യപുത്രൻ ഇതാ പോകുന്നു. എങ്കിലും ദൈവസ്പർശം ലഭിച്ച ദിമിത്രിയൂസിനെ നിങ്ങൾക്കുള്ള ഒരു അവസരം കൂടിയായി ഞാൻ നൽകുന്നു. ഗുരു, ഞാൻ ദിമിത്രിയൂസെ, ഒരിക്കൽ നിന്നെ അടിമയാക്കി വെച്ചിരുന്ന നരകത്തിനെതിരെ പോരാടാൻ, മനുഷ്യരെ അനന്ത സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ നിന്നെ നിയോഗിക്കുന്നു. നിങ്ങളെന്നെ ഉപേക്ഷിച്ചാലും നിത്യസ്നേഹവുമായി അനശ്വരതയുടെ തീരത്ത് ഞാൻ നിങ്ങളെയും കാത്തിരിപ്പുണ്ടാവും. ഞാൻ കുടിക്കേണ്ടതല്ലേ?
തന്റെ ഗുരുവിനെ ഒട്ടിക്കൊടുത്ത ദുഃഖത്തിൽ യൂദാസ് 30 വെള്ളി നാണയങ്ങൾ വലിച്ചെറിഞ്ഞ് തൂങ്ങിച്ചത്തു. ഞാൻ മാത്രമേ അവശേഷിച്ചുള്ളൂ. തീ തീ യജമാനെ
Amen.
മകളെ വണിയിക്കുന്ന കഥയുടെ ഒരു ദൃശ്യാവിഷ്കാരം. മക്കൾ ദൈവദാനം. കർത്താവിന്റെ ആലയത്തിലെ ഒരു ഉത്സവദിനം. ഇവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു. ആ ജീവനാന്തം
കാലങ്ങൾ കടന്നുപോയത്. സമൂഹം കർത്താവിന്റെ പാദത്തിൽ വളർന്നു. ഇസ്രായേലിന്റെ സമുന്നതനായ ന്യായാധിപനായി തീർന്നു. ദൈവം സാമുവലിനോട് കൂടെ എന്നും ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞ് എന്തായി തീരുന്നുവോ അതിനവൻ കടപ്പെട്ടിരിക്കുന്നത് അവന്റെ അമ്മയോടാണ്. സാമുവലിന്റെ ദൈവവിശ്വാസവും ഭക്തിയുമെല്ലാം അവന്റെ അമ്മയായ ഹന്നായി അവൻ കണ്ടെത്തിയ പുണ്യങ്ങളായിരുന്നു. അങ്ങനെയെങ്കിൽ മാതൃത്വം സൗഭാഗ്യത്തിനപ്പുറം ഒരു വെല്ലുവിളിയാണ്. മക്കളെ നേർവഴിക്ക് നയിക്കാനുള്ള വെല്ലുവിളി. ഈ വെല്ലുവിളി ഏറ്റെടുത്ത എല്ലാ വിശുദ്ധരായ അമ്മമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. Friends are gathering and set the tone for this event. Let us join our hearts and voices to invoke the blessings of the Lord Almighty through a soulful prayer song. We invite the members of Dapudi Parish to lead us in prayer and unite our spirits. I request the members of Dapudi Parish to kindly come forward. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീക
സന്തോഷം ആഘോഷത്തിനോടൊപ്പം പൂനെ ഫോറിൻ മാതൃസംഘം മാതൃദിനം ആഘോഷത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. As rightly said, to the world she is a mother, but to her family she is the world. To celebrate this joy of motherhood, I once again welcome each and every mother to the Foreign Mother Dinam and Harmonia 2023. To grace today's occasion, we have esteemed presence of many clergies and dignitaries. Without much ado, I would like to get into the task of welcoming each one of them. To begin with, it's a privilege to have with us Reverend Father Thomas Vicar of Talegaon and Lonavala Church. He is the chief guest of honor for us today. Achan needs absolutely no introduction, as he is a very well-known face to all of us. His enlightening spiritual talks has touched many lives. He is very simple and composed in nature, and that radiates a divinity every time we meet him. With a delightful heart, I, on behalf of the entire Pune Foreign Mother Sangam, welcome Achan to our Matri Dinam program. Now, I welcome a foreign vicar, Reverend Father Kuriakos. Next, we have in our midst Father Saju Thomas, Pune Foreign Madhusangam Director. Achan has been the backbone of all the programs and activities and has been the guiding light ever since. I welcome Achan. Now I welcome our dear and the favorite of all, our dearest animator, Reverend Sister Mary Pudi. She has always welcomed us everyone with a smile, and beat any situation, she has always given a resolution for it. So let us put our hands together to welcome Sister. Now, as you can see, we have got two talented people sitting on the dais. It's none other than our judges, Father Anil and Sister Asha. So put your hands together to welcome them. Last but not the least, people who are the pillars of Pune Foreign Madhusangam, our secretary, Mrs. Anita Jose, and treasurer, Mrs. Josie Anthony. And my task would be incomplete if I don't welcome all the participants who have traveled from all the parishes. Y'all are the true stars of this program today. Y'all have put such a wonderful performance. A big clap for all of you. And in the end, a warm and hearty welcome to each one of you who have come long way to be just a part of this program. Thank you. Have a nice day. Thank you, Mrs. Simi, for welcoming all our dignitaries. We would also like to extend a very warm welcome to our Foreign President on this occasion,
welcome to one and all. We shall now proceed to illuminate the ceremonial lamp, a lamp of symbol of knowledge and enlightenment. I request all the dignitaries on the stage to kindly come forward and do the honors. Reverend Father Thomas Valamnal, our chief guest for today. Reverend Father Saju Thomas, our foreign director. Reverend Father Kuriakos, Pure Foreign Mikal. Animator Sister Mary Kuti, Apostolic Oblates. President Mrs. Simi Thomas. Judges for today's competitions. Secretary and Treasurer. സദസ്സിലെ എല്ലാ വിശിഷ്ടാതികൾക്കും പോയി. കല്യാൺ മാതൃസംഘം പൂനെപുറയുടെ ആനുവൽ റിപ്പോർട്ട് 2022-2023. കല്യാൺ മാതൃസംഘം പൂനെപുറയുടെ 25 സെപ്റ്റംബർ 2022 മുതൽ 15 സെപ്റ്റംബർ 2023 വരെയുള്ള പ്രവർത്തന റിപ്പോർട്ട്. മേജർ ഇവൻറ്റ്സ്. 25 സെപ്റ്റംബർ 2022 മാതൃസംഘം പൂനെപുറയുടെ സെലിബ്രേഷൻ ആഘോഷമായ ദിവ്യബലിയോടുകൂടി ആരംഭിച്ചു. ഗ്രൂപ്പ് സോങ്, സ്ട്രീറ്റ് പ്ലേ, മാർഗം കളി എന്നീ ഇനങ്ങളിൽ കോമ്പറ്റീഷൻ നടത്തപ്പെട്ടു. അതിൽ വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. സ്ട്രീറ്റ് പ്ലേ ഫസ്റ്റ് പ്രൈസ് സെൻറ്റർ ഫോൺസ ചർച്ച് കലൈവാടി, സെക്കൻഡ് പ്രൈസ് സെൻറ്റ് ചാവറ ചർച്ച് ഡിഗി, തേർഡ് പ്രൈസ് കാർമൽ പാരീഷ് വടതാശ്ശേരി. ഗ്രൂപ്പ് സോങ് ഫസ്റ്റ് പ്രൈസ് സെൻറ്റ് ചാവറ ചർച്ച് ഡിഗി, സെക്കൻഡ് പ്രൈസ് സെൻറ്റർ ഫോൺസ ചർച്ച് കലൈവാടി, തേർഡ് പ്രൈസ് കാർമൽ പാരീഷ് വടതാശ്ശേരി. മാർഗം കളി ഫസ്റ്റ് പ്രൈസ് സെന്റ് അൽഫോൺസ ചർച്ച് കലയവാടി, സെക്കൻഡ് പ്രൈസ് സെന്റ് ജോസഫ് ചർച്ച് അക്രൂഡി, തേർഡ് പ്രൈസ് കാർമൽ പാരീഷ് വളകാശ്ശേരി. പ്രസ്തുത ദിവസം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി എവർ റോളിംഗ് ട്രോഫി സെന്റ് അൽഫോൺസ ചർച്ച് കലയവാടി കരസ്ഥമാക്കി. ഇതിൽ ഫസ്റ്റും സെക്കൻഡും ലഭിച്ച അംഗങ്ങൾ രൂപതാതലത്തിൽ പന്നലിൽ വെച്ച് നടത്തപ്പെട്ട ഹാർമോണിയ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സ്ട്രീറ്റ് പ്ലേ ഫിഫ്ത് പ്രൈസ് സെന്റ് അൽഫോൺസ ചർച്ച് കലയവാടി, ഗ്രൂപ്പ് സോങ് ഫസ്റ്റ് പ്രൈസ് സെന്റ് ചാവറ ചർച്ച് ഡിഗി, സെക്കൻഡ് പ്രൈസ് സെന്റ് അൽഫോൺസ ചർച്ച് കലയവാടി, മാർഗം കളി സെക്കൻഡ് പ്രൈസ് സെന്റ് അൽഫോൺസ ചർച്ച് കലയവാടി. ഇവർ പൂനെപുറയുടെ പേര് ഉയർത്തിപ്പിടിച്ചു. 5th December 2022 പന്മലിൽ വെച്ച് അഭിവന്ദ്യ പിതാവ് മാർ തോമസ് ഇലവനാലിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ട
KFS ആനുവൽ ഡേ സെലിബ്രേഷനിൽ പൂനെ ഫൊറോനയിൽ നിന്നുമുള്ള അമ്മമാർ പങ്കെടുക്കുകയുണ്ടായി. പ്രസ്തുത മീറ്റിംഗിൽ പൂനെ ഫൊറോനയിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിച്ച കൂട്ടത്തിൽ പൂനെ ഫൊറോനയിലെ അമ്മമാരും ഉൾപ്പെട്ടിരുന്നു. 18th December 2022 KMS പൂനെ ഫൊറോന മീറ്റിംഗ് സെന്റ് തോമസ് ചർച്ച് ദാക്കോടിയിൽ വെച്ച് നടത്തപ്പെടുകയും കോവിഡ് ബാരിയേഴ്സായ അമ്മമാരെ അനുമോദിക്കുകയും ക്രിസ്മസ് സെലിബ്രേഷൻസ് നടത്തപ്പെടുകയും ഉണ്ടായി. മോൺസെയ്നർ ഫ്രാൻസിസ് ഇലവത്തുങ്കൽ മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ ലെഫ്റ്റനന്റ് കേണൽ റോസമ്മ ബേസിൽ, മിസ്സസ് ലെനി ജോസഫ് എന്നിവർ അവരുടെ നഴ്സിംഗ് ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. വുമൺസ് ഡേ സെലിബ്രേഷൻസ്. KMS 2023 വനിതാ ദിനം 5th March 2023 കല്യാൺ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. 14 പുറേനകളിൽ നിന്നും 1000 അമ്മമാർ ഇതിൽ സന്നിഹിതരായിരുന്നു. അഭിബന്ധ പിതാവ് മാർ തോമസ് ഇലവനാൽ മുഖ്യാതിഥിയായിരുന്ന ഈ മീറ്റിംഗിൽ പ്രശസ്ത നടൻ സിജോയി വർഗീസും പങ്കെടുത്തു. പൂനെ ഫൊറോനയിൽ നിന്നും ഏകദേശം 40 അമ്മമാർ പങ്കെടുക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. പങ്കെടുത്ത ടീമുകളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 16th March 2023 സെന്റ് അൽഫോൺസ ചർച്ച് കാളേവാടിയിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ കൊറോണ ഇലക്ഷൻ നടത്തപ്പെടുകയും അടുത്ത 2 ഭാരവാഹികളെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2023-2025 തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ ഡയറക്ടർ ഫാദർ സാജു തോമസ് സെന്റ് തോമസ് ചർച്ച് ദാക്കോടി, ആനിമേറ്റർ സിസ്റ്റർ മേരിക്കുട്ടി സെന്റ് തോമസ് ചർച്ച് ദാക്കോടി, പ്രസിഡന്റ് മിസ്സസ് സിമി തോമസ് സെന്റ് അൽഫോൺസ ചർച്ച് കാളേവാടി, സെക്രട്ടറി മിസ്സസ് അനിത ജോസ് കാർമൽ പാരിഷ് വടകാശ്ശേരി, ട്രഷറർ മിസ്സസ് ജോസി ആന്റണി സെന്റ് മേരീസ് ചർച്ച് ദഹൂ റോഡ്, വൈസ് പ്രസിഡന്റ് മിസ്സസ് ബേബി ജോസഫ് വാനവേരി, ജോയിന്റ് സെക്രട്ടറി മിസ്സസ് റോസമ്മ മാത്യു സെന്റ് ചാവറ ചർച്ച് ഡിഗി, ഡയോസിയൻ റെപ്രസെന്റേറ്റീവ് മിസ്സസ് ജോസ്മി ജോൺസൺ സെന്റ് അൽഫോൺസ ചർച്ച് കാളേവാടി, മിസ്സസ് സുജാസ് ജോജൻ സെന്റ് തോമസ് ചർച്ച് ദാക്കോടി. 18th June 2023 KMS പൂനെ ഫൊറോന എക്സിക്യൂട്ടീവ്സ് മീറ്റിംഗ് സെന്റ് തോമസ് ചർച്ച് ദാക്കോടിയിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. അന്നേ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ അനുമോദിക്കുകയും പോർട്ട്ഫോളിയോ സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ ചാർജ് ഏറ്റെടുക്കുകയും ചെയ്തു. ഔട്ട് ഗോയിങ് എക്സിക്യൂട്ടീവ്സിന് അവർ ചെയ്ത സ്തുത്യർഹമായ എല്ലാ സേവനങ്ങൾക്കും, പ്രത്യേകിച്ച് ലോക്ക്ഡൌൺ കാലയളവിൽ അവർ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ എല്ലാ ഉദ്യമങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പുതിയ എക്സിക്യൂട്ടീവ്സ് ചാർജ് ഏറ്റെടുത്തതിന് ശേഷം 2 രണ്ട് കോർ ടീം മീറ്റിംഗ്സും നടത്തപ്പെടുകയുണ്ടായി. കോമ്പറ്റീഷനെ കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. പേറ്റൻസ് ഡേ സെലിബ്രേഷൻസ്. 2nd July 2023 KMS നേതൃത്വത്തിൽ മാർ തോമസ് ഇലവനാൽ പിതാവിൻ്റെ നാമഹേതു തിരുനാൾ നെരുൾ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ സെന്റ് തോമസ് ദിനത്തോടനുബന്ധിച്ച് ആഘോഷിച്ചു. ബിഷപ്പ് വിശുദ്ധ ബലി അർപ്പിച്ചു. പുതിയ ഭാരവാഹികളായ ഡയറക്ടർ ഫാദർ ഷാജു പരിഗാപ്പള്ളി, ആനിമേറ്റർ സിസ്റ്റർ സുജ ചോദിരക്കുന്നൽ, പ്രസിഡന്റ് അനീറ്റ ജൂലിയസ്, സെക്രട്ടറി മിസ്സസ് നിമി മാത്യു, ട്രഷറർ മിസ്സസ് ഡെയ്സി ഇഗ്നേഷ്യസ് എന്നിവർ ചുമതലയേറ്റു. രൂപതയിലെ 1000 മാതൃസംഘാംഗങ്ങളെ പ്രതിനിധീകരിച്ച് നടത്തിയ ആഘോഷത്തിൽ 40 അമ്മമാർ പൂനെ ഫൊറോനയിൽ നിന്ന് പങ്കെടുക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. പങ്കെടുത്ത ടീമുകളുടെ എല്ലാ പ്രകടനം പ്രശംസനാർഹമായിരുന്നു. ഒരു വർഷത്തെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഫൊറോന ടീമിന് മാർഗനിർദ്ദേശം നൽകി എപ്പോഴും കൂടെ നിന്ന് നയിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ സാജു അച്ഛൻ, ആനിമേറ്റർ സിസ്റ്റർ മേരിക്കുട്ടി, പ്രസിഡന്റ് മിസ്സസ് സിമി തോമസ്, മാക്സിമം ആക്ടിവിറ്റീസിന് ആതിഥേയത്വം വഹിച്ച ദാക്കോടി യൂണിറ്റ്, റെവറന്റ് ഫാദർ ഷാജി ആൻഡ് KMS ടീം, എല്ലാ യൂണിറ്റിലെയും ബഹുമാനപ്പെട്ട വൈദിക സിസ്റ്റേഴ്സ് ബ്രദേഴ്സ്, KMS പൂനെ ഫൊറോന പ്രസിഡന്റ് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഇന്നത്തെ ദിവസം മനോഹരമാക്കാൻ അക്ഷീണം പ്രയത്നിച്ച എല്ലാ അമ്മമാർ എന്നിവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ ഞങ്ങളുടെ ഉദ്യമങ്ങളെ വിജയിപ്പിച്ച് അനുഗ്രഹിച്ച സർവേശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു സെക്രട്ടറി അനിത ജോസ്. Thank you, Mrs. Anita Jose, for reminding us of all our achievements over the past 2 years. The financial aspect of any organization is vital. I'm here to present the accounts report is our treasurer, Mrs. Josie Anthony. I request you to kindly take over. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സ്നേഹമുള്ള അമ്മമാരെ, ആദ്യമായി എല്ലാവർക്കും മാതൃദിനത്തിൻ്റെ ആശംസകൾ.
നമ്മുടെ ഫൊറൈൻ മാതൃസംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും വിജയകരമാക്കാൻ സഹായിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെ അക്കൗണ്ട്സ് അവതരിപ്പിക്കുന്നു. അക്കൗണ്ട് സമ്മറി ഫോർ ദ പീരീഡ് 25th September 2022 to 30th September 2023. ഇൻകം: ഓപ്പണിംഗ് ബാലൻസ് 58,563, ആനുവൽ സബ്സ്ക്രിപ്ഷൻ 19,320, മാതൃദിനം പ്രൈസ് സ്പോൺസർഷിപ്സ് 11,700, മാതൃദിനം രജിസ്ട്രേഷൻ ഫീസ് 14,050, ഓഫർ ട്രീ ആൻഡ് മാസ് കളക്ഷൻ ഓൺ മാതൃദിനം 11,642, ഡൊണേഷൻസ് ഫോർ കോവിഡ് വാരിയേഴ്സ് ഫെലിസിറ്റേഷൻ 19,000, കോൺട്രിബ്യൂഷൻ ഫോർ വുമൻസ് ഡേ സെലിബ്രേഷൻ 14,850, എനി അതർ സ്പോൺസർഷിപ്സ് 1,480. നൗ എക്സ്പെൻഡിച്ചർ: മാതൃദിനം ഫുഡ് എക്സ്പെൻസസ് 45,000, അർമോണിയ 2022 ജഡ്ജസ് എക്സ്പെൻസസ് 11,500, ട്രോഫീസ് ആൻഡ് മൊമെൻറ്റോസ് 3,340, ഗിഫ്റ്റ്സ് ആൻഡ് ഫെലിസിറ്റേഷൻ എക്സ്പെൻസസ് 6,750, ക്യാഷ് പ്രൈസ് ഫോർ അർമോണിയ 2022 19,500, കോവിഡ് വാരിയേഴ്സ് ഫെലിസിറ്റേഷൻ എക്സ്പെൻസസ് 21,433, ട്രാവൽ എക്സ്പെൻസസ് ഫോർ വുമൻസ് ഡേ ആൻഡ് പേട്രൺസ് ഡേ സെലിബ്രേഷൻ 17,220, പ്രിൻറ്റിംഗ് ആൻഡ് സ്റ്റേഷനറീസ് 2,590, റിഫ്രഷ്മെൻറ്റ് എക്സ്പെൻസസ് 2,650, ട്രാവൽ അലവൻസസ് 4,200, എക്സ്പെൻസസ് ഫോർ ഫോട്ടോഗ്രാഫി 3,000, മിസ്ലേനിയസ് എക്സ്പെൻസസ് 2,805, ടോട്ടൽ എക്സ്പെൻസ് 1,39,988, ക്ലോസിംഗ് ബാലൻസ് ആസ് ഓൺ 30th September 39,670, ടോട്ടൽ 1,79,605. പ്രസൻറ്റിംഗ്: ജോസി ആന്റണി, ട്രഷറർ. Thank you, Mrs. Josie Anthony. Next, we have with us a fatherly figure who always guides us in all our endeavors. I request our foreign vicar, Reverend Father Kuriakos, to kindly address the gathering on this occasion. സ്നേഹബഹുമാനപ്പെട്ട തോമസ് വളമനാരച്ച ഇന്നത്തെ മുഖ്യ അതിഥിയായിരിക്കുന്നു. തോമസ് അച്ച, അതുപോലെ മാതൃച്ച ഫൊറോന മാതൃസംഘം ഡയറക്ടർ, ഇന്നത്തെ ചീഫ് ജഡ്ജുമാരായിട്ടിരിക്കുന്ന ഫാദർ സുനിൽ, ഫാദർ അനിൽ, അതുപോലെ തന്നെ സിസ്റ്റേഴ്സ്, രണ്ട് നമ്മുടെ അനിമേറ്റർ, നമ്മുടെ ഫൊറോന പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, സ്നേഹം ഫൊറോന ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരികളെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ഇന്ന് ഈ ഇന്നത്തെ രാവിലെ മുതലുള്ള ഗ്രൂപ്പ് സോങ്ങും മ്യൂസിക്കൽ സ്കിറ്റും ഇതെല്ലാം കാണാനായിട്ടുള്ള അവസരമുണ്ടായി. എങ്ങനെയുണ്ടായിരുന്നു അത്? പോരായിരുന്നോ? ആ, ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും അതിൽ പങ്കെടുത്ത്, കുറച്ചു പേര് ബൈബിൾ ക്വിസിറ്റ് അറ്റൻഡ് ചെയ്തവരുണ്ട് കേട്ടോ, അവര് വേറൊരു സ്ഥലത്ത് അത് അറ്റൻഡ് ചെയ്തവരുമുണ്ട്. അപ്പൊ അവർക്കടക്കം എല്ലാവരുടെയും പേര്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരില് പ്രത്യേകമായി അനുമോദനം അറിയിക്കണം. കാരണം എന്താ അറിയാമോ, ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. അത് പാട്ടായിക്കോട്ടെ, ഡാൻസ് ആവട്ടെ, ബൈബിൾ ക്യൂസ് ആവട്ടെ, അവര് ദിവസങ്ങളോളമുള്ള എഫർട്ട്, കഠിനാധ്വാനം അതിൻ്റെ പുറകിലുണ്ട്. സമ്മാനം കിട്ടുമോ അത് ഏത് ഇതാണെന്ന് എനിക്കറിയില്ല, അത് ജഡ്ജസിനെ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ എല്ലാവരും തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈദികരുടെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെയും നമ്മുടെ എല്ലാവരുടെയും പേരുള്ള അഭിനന്ദനം എല്ലാ പാർട്ടിസിപ്പൻസിനെയും അറിയിക്കുകയാണ്. അതുപോലെ ഇന്ന് വളരെ മനോഹരമായിട്ട് ഈ മാതൃസംഘം ഫൊറോന തലത്തിലുള്ള അർമോണിയ 2023 കോമ്പറ്റീഷനിലൂടെ ഓർഗനൈസ് ചെയ്തത് നമ്മുടെ ഫൊറോന ഡയറക്ടർ ബഹുമാനപ്പെട്ട സാജു അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള സിസ്റ്ററുണ്ട്, അതുപോലെ തന്നെ ഫൊറോന ഭാരവാഹികളുണ്ട്. ഇതിനോടൊപ്പം സഹകരിച്ചിട്ടുള്ള എല്ലാ ഇടവകയിലും ഭാരവാഹികളും അമ്മമാരും ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫൊറോന ടീമിന്
എല്ലാവരുടെയും പേരിൽ ഒരു അഭിനന്ദനം കൊടുക്കുന്നുണ്ട് വിരോധമില്ല. അപ്പൊ എല്ലാവരെയും കൊറോണ മാതാവുകളെയും കൃത്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം മത്സരങ്ങള് മത്സരങ്ങള് തീർച്ചയായിട്ടും നല്ലതാണ്. നമ്മളെയൊക്കെ കുറേ കൂടി കൂട്ടായ്മയിൽ കൊണ്ടുവരുവാനും ഐക്യത്തിൽ വളർത്താനും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമ്മുടെ കഴിവുകൾ അത് വളർത്തിയെടുക്കാനും ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ള അവസരങ്ങൾ കൂടിയാണ് ഈ കോമ്പറ്റീഷനുകളെല്ലാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിന് സഹകരിച്ചവരുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ ദിവസത്തിൻ്റെ ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, Father, for those inspiring words and keep us motivated throughout. It's a moment of great honor and privilege to have with us our foreign animator, Sister Merikutty Apostolic Oblates, who has been a constant support and guide in all our endeavors. I request Sister to kindly address the gathering. സ്നേഹ ബഹുമാനപ്പെട്ട തോമസ് അച്ഛ, ഫൊറൈൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട സാജു അച്ഛ, ഫൊറൈൻ വികാരി ഫാദർ കുര്യാക്കോസ് അച്ഛ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഫൊറൈൻ എക്സിക്യൂട്ടീവ്സ് ബ്രദേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ മാതൃദിന ആശംസകൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം 2023 ഹാർമോണിയയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാവരെയും ഒന്നു ചേർന്ന് ആശംസകൾ അർപ്പിക്കുകയാണ്. നമുക്കൊക്കെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരിയേറെ മധുരിക്കുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. കാരണം എന്താ, നമുക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ അമ്മ എന്നൊന്ന് വിളിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. എന്തുകൊണ്ടാ, അമ്മ എന്ന നാമത്തിൽ തന്നെ അവിടെ സ്നേഹമുണ്ട്, കരുതലുണ്ട്, സുരക്ഷിതത്വമുണ്ട്, സംരക്ഷണയുണ്ട്, വിശുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തോട് ചേർന്നാണ് നാം ഈ മാതൃദിനം ആഘോഷിക്കുക. അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഇതിന് ഒരു 100 പടി മാറ്റുകൂടും. കാരണം അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താ, പുണ്യങ്ങളുടെ രാജ്ഞി അല്ലെങ്കിൽ കൃപയുടെ നിറമുള്ളവള്, നന്മയുടെ നിറകുടം എന്നൊക്കെ നാം വിശേഷിപ്പിക്കും. അല്ല, മാതൃത്വത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ സ്വർഗത്തിൻ്റെ സൗന്ദര്യം ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നവളാണ് പരിശുദ്ധ അമ്മ. വിശുദ്ധ ബൊനവന്തേര പറയുന്നുണ്ട്, ഈ ദൈവത്തിന് ഈ മനോഹരമായ പ്രപഞ്ചത്തെക്കാൾ കുറേ കൂടി മനോഹരമായ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിയും, വിശുദ്ധരായ മാലാഖമാരെ സൃഷ്ടിക്കാൻ കഴിയും, അങ്ങനെ പലതും സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ പരിശുദ്ധ അമ്മയെ പോലെ ശ്രേഷ്ഠമായ ഒരു സൃഷ്ടിയെ ഇനിയും ഈ ലോകത്തിന് നൽകുവാൻ ദൈവത്തിന് സാധിക്കുകയില്ല. അതേ പ്രിയപ്പെട്ടവരെ, മാതൃത്വത്തെ സ്വർഗത്തോളം ഉയർത്തിയവളാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു തീർത്ഥയാത്രയാണ് അമ്മ നടത്തിയത്. അതത്ര എളുപ്പമുള്ള യാത്രയായിരുന്നില്ല എന്ന് അമ്മയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം ഒരു കന്യകയായി ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ചുറപ്പിച്ച അവളുടെ ജീവിതത്തിലേക്കാണ് മനുഷ്യബുദ്ധിക്ക് അതീതമായ, ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ഒരു ഗർഭധാരണത്തിലൂടെ ദൈവദൂതന് ജന്മം നൽകുക എന്ന് പറയുക. അവിടെ അമ്മ അല്പസമയം പകച്ചു നിന്നു, ഇതെങ്ങനെ സംഭവിക്കും? പക്ഷേ ഉടനടി അമ്മ മറുപടി നൽകുന്നുണ്ട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. അങ്ങനെ ആമേൻ പറഞ്ഞ അമ്മയുടെ ജീവിതം നമുക്കെല്ലാവർക്കും അറിയാം, ആവർത്തിക്കേണ്ട കാര്യമില്ല. കുഞ്ഞിന് പിറക്കാൻ ഇടമന്വേഷിച്ചിട്ട് കിട്ടാതിരിക്കുക, തൊഴുത്തിൽ പ്രസവിക്കേണ്ടി വരിക, ഏറെ നാൾ തീരുന്നതിന് മുൻപ് ഈജിപ്തിലേക്ക് ഓടിപ്പോവുക, ആ ജീവിതയാത്ര നീണ്ട് കുരിശിലെ കാൽവരിയിൽ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന തിരുക്കുമാരനെ നോക്കുമ്പോൾ ദൈവപിതാവിൻ്റെ നിശ്ചിത്തത. പ്രിയമുള്ളവരെ,
നമുക്ക് മുൻപേ മാതൃകയായി മുന്നോട്ട് വരുന്നത് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ നിശബ്ദതയിലും വിശ്വസിക്കുവാൻ സാധിച്ചുകൊണ്ട് അതിലുപരി അമ്മ മറ്റു ശിഷ്യരെ യേശു ഉയർത്തെഴുന്നേറ്റോ ശൂന്യമായ കല്ലറയാണോ എന്ന് നോക്കാൻ പോയപ്പോഴും അമ്മ പകച്ചു നിന്നില്ല. അമ്മ ഓടിപ്പോയില്ല കല്ലറയിലേക്ക്, മറിച്ച് അമ്മ വിശ്വസിച്ചു ദൈവപുത്രൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്, എൻ്റെ പുത്രൻ ശരിക്കും ദൈവപുത്രനാണെന്ന്. പ്രിയ അമ്മമാരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തില് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ ജീവിതയാത്ര അത്ര എളുപ്പമുള്ളതല്ലെന്ന് നമുക്കറിയാം. പക്ഷേ മാതൃസംഘത്തിലെ അമ്മമാരായ മാതൃദിനം ആഘോഷിക്കുന്ന ഈ വേളയില് പരിശുദ്ധ അമ്മ നമ്മിൽ നിന്നും ആഗ്രഹിക്കുക, അമ്മയെ പോലെ അമ്മയെ അനുകരിക്കുവാൻ, അമ്മയെ പോലെ ജീവിത വിശുദ്ധിയിൽ മുന്നേറുവാൻ, കുടുംബ ജീവിതത്തില് അത് തിരുക്കുടുംബമാക്കി മാറ്റുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മയുടെ ജീവിത വഴികളിലൂടെ നാം നടന്നു നീങ്ങണം. ജോൺ ബോൾസ്, വിശുദ്ധ ജോൺ ബോൾസ് സെക്കൻഡ് പറയുന്നുണ്ട്, അമ്മ ഒരു പരിശുദ്ധി അമ്മ ഒരു പാഠശാലയാണ്. ആ അമ്മയുടെ കളരിയിൽ ഇരുന്ന് അമ്മയുടെ ജീവിത വഴികളെ പഠിച്ചറിഞ്ഞ് തിരുക്കുടുംബത്തിലേക്കും തിരുസുധനിലേക്കും പരിശുദ്ധി അമ്മയിലൂടെ നമുക്ക് നടന്നു നീങ്ങാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകളും അതോടൊപ്പം ഇന്നത്തെ ഹാർമോണിയ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി. Thank you, sister, for your warm and kind words. It's a profound honor and privilege to have amongst us today our Pune Foreign Matra Sangam Foreign Director, Reverend Father Saju Thomas, who plays an instrumental role in guiding and nurturing our community. With utmost respect and appreciation, I extend a warm welcome to you, Father, and request you to kindly share your thoughts on this occasion. ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ, അനിലച്ഛൻ, മാതൃസംഘം പ്രസിഡന്റ്, മാതൃസംഘം അനിമേറ്റർ, പ്രിയപ്പെട്ട അമ്മമാരെ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം നല്ല ഒരു രണ്ട് പ്രോഗ്രാമുകൾ, ഗ്രൂപ്പ് സോങ്ങും അതുപോലെ തന്നെ പബ്ലിക്കിൽ മ്യൂസിക്കൽ സ്കിറ്റും എനിക്ക് എൻജോയ് ചെയ്യുവാനായിട്ട് സാധിച്ചു. ഞാൻ ഓർഗനൈസ് ചെയ്യുന്ന ഉത്തരവാദിത്വം എനിക്കാണെങ്കിലും ഞാൻ ഹരിത്വാദങ്ങളെല്ലാം മാറി നിന്നുകൊണ്ട് നല്ല ഒരു കൾച്ചറൽ പ്രോഗ്രാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതിന് അവസരമൊരുക്കിയത് നിങ്ങളാണ്. ഒത്തിരി നന്ദി പറയുന്നു. നമുക്കറിയാം, ഗ്രൂപ്പ് സോങ്ങിന് എൻ്റെ ഇടവകയിൽ തന്നെയാണെങ്കിൽ കുറേ നാളത്തെ ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു, പരിശീലനം ഉണ്ടായിരുന്നു. ഒരു കംപ്ലയിൻ്റ് എല്ലാവരും ഒരുമിച്ച് കിട്ടുന്നില്ല, എന്നിട്ടും അവരൊക്കെ സമയം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്തു. എനിക്കറിയാം എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും അനുഭവം അതുപോലെ തന്നെയാണ്. പബ്ലിക്കൽ മ്യൂസിക്കൽ സ്കിറ്റ് ആണെങ്കിൽ നമുക്കറിയാം, അതാദ്യമേ തീം കണ്ടെത്തി കമ്പോസ് ചെയ്യണം, റെക്കോർഡ് ചെയ്യണം, മ്യൂസിക്, ആക്ടിങ്, ഒത്തിരി ഹാർഡ് വർക്ക്, ഒത്തിരി പേരുടെ ഹാർഡ് വർക്കിൻ്റെ എഫർട്ടിൻ്റെ ഫലമാണ് നമുക്കിന്ന് കാണുവാനായിട്ട് സാധിച്ചത്. അതിനെല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇനിയും നിങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കൾച്ചറൽ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് കൂട്ടായ്മയിലും സ്നേഹത്തിലും സഹോദരത്തിലും വളരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പ്രോഗ്രാമുകൾ ഇന്ന് ഈ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നത് ഫൊറൈൻ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെയാണ്. ഫൊറൈൻ ടീമാണ് ഇത്രയും മനോഹരമായിട്ട് ഓർഗനൈസ്ഡായിട്ട് നടത്തുവാനായിട്ട് നമ്മെ സഹായിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ 15-16 വർഷം മുൻപ് ഡിഗി, വാനവലി, ക്ഷാത്രജ് ഇടവകളുടെ 3 ഇടവകളുടെ വികാരിയായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. ഒരു എല്ലാവരെയും തന്നെ ഒരുവിധം എനിക്കറിയാം. അന്ന് കാറ്റഗറി സ്റ്റുഡൻ്റായിട്ട് നിന്നിരുന്ന സിമി, അതുപോലെ തന്നെ ഡയാന, പലര് അവരൊക്കെ ഈ മതസംഘത്തിൻ്റെ അംഗങ്ങളായി നല്ല രീതിയിൽ സേവനം ചെയ്യുന്നു, ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്നതിനെ ഓർത്ത് ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
വരുന്ന ജനറേഷനും ഇങ്ങനെ നമ്മൾ വിശ്വാസവും പ്രോഗ്രാമുകളും എല്ലാം നമ്മൾ അതിനുള്ള പരിശീലനം കൊടുക്കണം. യു പാസ് ഓൺ യുവർ ട്രഡീഷൻ ടു ദ നെക്സ്റ്റ് ജനറേഷൻ. എങ്കിലേ അത് വിശ്വാസം, അല്ലെങ്കിൽ കൾച്ചർ പ്രോഗ്രാമിൽ മാത്രം അവർ പങ്കെടുക്കുന്നു, പള്ളിയിലൊന്നും ആക്റ്റീവല്ല, അങ്ങനെ ആയിരിക്കില്ല. അപ്പം അങ്ങനെ നെക്സ്റ്റ് ജനറേഷനെ മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഫോർമേഷൻ അമ്മമാരെന്ന നിലയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന കാര്യം, യങ് ജനറേഷന് കൊടുക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം ഫൊറൈൻ തലത്തിൽ നമ്മൾ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം ഈ മാതൃദിനവും മത്സരവുമാണ്. ഇനി നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ചാരിറ്റി വർക്ക്. അതിനെക്കുറിച്ച് ക്രിസ്മസ് സെലിബ്രേഷൻ, അതിനെക്കുറിച്ച് പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരേ മനസ്സോടും ഒരേ ഹൃദയത്തോടും കൂടി പൂനെ ഫൊറൈൻ കല്യാൺ ഡയസിസിലെ ഏറ്റവും നല്ല ഫൊറൈനെയായിട്ട് ഇലക്ട് ചെയ്യപ്പെടേണ്ടതെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, Father. Your presence here is indeed a source of inspiration to all and the younger generations too. Thank you. We are blessed with the presence of a distinguished guest today. We feel extremely grateful that our chief guest, Reverend Father Thomas Valimnal, could grace our humble gathering. I invite Reverend Father to share his valuable insights and thoughts with us. ബഹുമാനപ്പെട്ട സനിയച്ച, തമ്മിലച്ച, കുര്യാക്കോസച്ച, മറ്റേ സിസ്റ്റേഴ്സ് ആൻഡ് നമ്മുടെ ഫോറിൻ കൗൺസിൽ മെമ്പേഴ്സ്, നമ്മുടെ മാതൃ സംഗമത്തിലെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും ആശംസകളും. എനിക്ക് മാതൃ സംഗമത്തിലിരിക്കാൻ വലിയ ഇഷ്ടമുള്ള ഒരു ഗ്രൂപ്പാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ മാതൃസംഗമത്തിൽ ഫസ്റ്റ് മീറ്റിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. പഴയ എക്സിക്യൂട്ടീവ്, പുതിയ എക്സിക്യൂട്ടീവ്, എല്ലാ പ്രസിഡൻ്റ്, എല്ലാ പാരീഷിലും അത് ആ മുഖങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. നല്ലൊരു യൂണിറ്റി ഉണ്ട് പൂന മാതൃസംഗത്തിൽ. നിങ്ങളുടെ നല്ലൊരു ഒരു യൂണിറ്റിയുണ്ട്, യൂണിഫോമിറ്റിയുണ്ട്. അതിലുപരി സാധാരണ ഞാൻ പറയാറുള്ളത് പോലെ നിങ്ങളൊക്കെ ഇന്ന് വളരെ സ്മാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ച എന്തായിരുന്നു ഭക്ഷണം, ബിരിയാണി ആയിരുന്നു വന്നത്. അപ്പം എനിക്ക് ഉറപ്പായി ഇത് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. ഉടനെ ഒന്നും ആരും ഉറങ്ങുമെന്നില്ലെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി എനർജറ്റിക്കാണ്, നിങ്ങൾ ഒത്തിരി എനർജറ്റിക്കാണ്. അപ്പം അച്ഛൻ പറഞ്ഞു എന്നോട് രണ്ടുമൂന്ന് പേര് സംസാരിച്ചു, ഇന്നത്തെ സ്കിറ്റ് വളരെ നന്നായിരുന്നു, അതുപോലെ മ്യൂസിക്കൽ ഡ്രാമ നന്നായിരുന്നു, പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഫുള്ള് പങ്കെടുക്കാൻ അവസാന സമയത്താണ് വന്നത്. പക്ഷേ എങ്കിലും വളരെ നന്നായിട്ട് ഈ പൂന ഫൊറൈൻ നന്നായിട്ട് പോകുന്നുണ്ട്. അതിനാദ്യം തന്നെ ബഹുമാനപ്പെട്ട അച്ഛനെ അഭിനന്ദിക്കുന്നു, അതുപോലെ തന്നെ സിസ്റ്റർ, അതുപോലെ സിമി, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനൊക്കെ നല്ലൊരു ക്ലാപ്പ് കൊടുത്തു. എന്താണ് ശരിക്കും ഒരു അമ്മ ആരാണ്? ഒരു ചെറിയൊരു കവിത ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നു. കവിത ഇങ്ങനെയാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ. ഒരു അച്ഛൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ അതിൻ്റെ പിറ്റേ ദിവസം എഴുതിയൊരു കവിതയാണ്. സ്നേഹമേ പെറ്റുനോവിൻ്റെ പേരിൽ ഒരു പത്ത് പൈസ പോലും പറഞ്ഞു വാങ്ങാത്ത സ്നേഹമേ, നിന്റെ സ്നേഹത്തിൻ്റെ മുലപ്പാലും ത്യാഗത്തിൻ്റെ അമൃതം നീ സ്വയം നെരുങ്ങിയും നേറിയും കൈവന്നതാണെൻ്റെ ജന്മം. അമ്മേ നിന്റെ സ്നേഹമാണ് എൻ്റെ പുണ്യം. കുറെ നാൾ കൂടി ഞാൻ പാട്ട് പറഞ്ഞു. അതായത് അമ്മയുടെ ഒരു സ്വഭാവ ശൈലികൾ മുഴുവൻ, അമ്മയെ സ്നേഹിക്കാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ. ആരെന്നറിയോ? അമ്മയെ സ്നേഹിക്കാത്ത ഒരാളുണ്ട്, അത് അമ്മ തന്നെ. അമ്മ ബാക്കി എല്ലാവരെയും സ്നേഹിക്കും, അമ്മ അമ്മയെ സ്നേഹിക്കില്ല. അതാണ് അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് അമ്മയുടെ മുഖത്ത് ചുളിവുകൾ വരും,
അമ്മയുടെ മുഖത്ത് പാടുകൾ വരും, അമ്മയുടെ കൈകൾ നിറയെ ചെളികൾ വരും, അമ്മയുടെ സംസാരത്തിലൊക്കെ ഒരു ചടുലത ഇല്ലാതെ വരും. ചില സമയങ്ങളിൽ ഒറ്റപ്പെട്ട് മുറികളിൽ ഇരുന്ന് അമ്മ ഇരുന്ന് കരയും, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ആരോടും പറയാതെ വീടിൻ്റെ ഉമ്മറപ്പടികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ പിടിച്ച് നടക്കും. പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഒരു ദൈവികമായ ഒരു ഗിഫ്റ്റാണ്, ഡിവൈൻ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് എന്ന ഒരു കല്യാണത്തിലേക്ക് ഒരു മാരേജിലേക്ക് വരുന്നു, അന്ന് മുതൽ അവള് പിന്നിലേക്ക് വലിയുന്ന ഒരു സ്വഭാവമുണ്ട്. അത് അതിനൊരു കാരണമുണ്ട്. ഒന്ന്, ഒരു കയ്യിൽ പിടിച്ചു കഴിയുമ്പോൾ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് നമുക്ക് തോന്നും. ആ സെക്യൂരിറ്റി ഫീലിങ്ങിൽ നിന്ന് എനിക്കിനി ആരെയും വേണ്ട, എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളും മതി എന്ന് പറഞ്ഞ ഒരു പിന്നിലേക്ക് ഒരു വലിവുണ്ട്. നമ്മൾ കാണാറുണ്ട് ഈ ഫിലിമൊക്കെ നിങ്ങൾ ഒത്തിരി കാണുന്നവരല്ലേ. ഫിലിമിൽ നായികമാർ സാധാരണ ആരായിരിക്കും? വിവാഹിതരായിരിക്കും, അവിവാഹിതരായിരിക്കും. ചില എക്സെപ്ഷൻസ് ഉണ്ട്, എന്താണ് ഞാൻ പറയുന്നത്. കൂടുതലും വിവാഹത്തോടുകൂടി പിന്നിലേക്ക് മാറുന്ന സമയത്ത് അമ്മമാര്, ഇന്ന് നിങ്ങളെപ്പോലെയുള്ള അമ്മമാര് മുന്നിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന് മനസ്സിന് സൂക്ഷിച്ചിരിക്കുന്ന നന്മ ലോകത്തിന് പകർന്നു കൊടുക്കാനുള്ള ഒരു സ്പേസാണ് ഇത്. എനിക്ക് തോന്നുന്നു കത്തോലിക്ക സഭ മാതൃദീപ്തി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയപ്പോൾ ആരോ അറിഞ്ഞോ അറിയാതെയോ ഇട്ട ഒരു പേരാണ് ഈ മാതൃദീപ്തി. ഇതിൻ്റെ അർത്ഥം എന്താണ്? മാതൃ എന്ന് വെച്ചാൽ അമ്മ, ദീപ്തി എന്താണ്? അമ്മയൊരു പ്രകാശമാണ്, കുടുംബത്തിന്റെ വിളക്കാണ്. പണ്ടാരോ പറഞ്ഞ പോലെ അമ്മ കുടുംബത്തിന്റെ വിളക്കാണ്. കേട്ടിരിക്കാൻ നല്ല എളുപ്പമാണ്, പക്ഷെ വിളക്കാകണമെങ്കിൽ ആ വിളക്കിനടിയിൽ ഒരു ഒരു വേദന ഉണ്ടാവും. വേദനിക്കുന്ന വേദനയോടെ മക്കളെ വളർത്തിയിട്ട് ഉള്ള അമ്മമാര് എപ്പോഴും ആ മക്കളെ ഓർത്ത് സന്തോഷിച്ചിട്ടുണ്ട്. വേദനിക്കാതെ അമ്മയോ മക്കളെ വളർത്തിയിട്ടുള്ള അമ്മമാര് ഒരിക്കലും സന്തോഷിക്കാറില്ല. കഴിഞ്ഞ നാളുകളില് ഒരു ഫോറിൻ രാജ്യത്തില് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ ഫോറം, ആ അപേക്ഷ ഫോറം എനിക്ക് ഒരാൾ ഒന്ന് സെൻഡ് ചെയ്തു കുറേ നാളും. ഈ അപേക്ഷ ഫോറത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞപ്പോൾ അതിലൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് ഫാദർ നെയിം, ഫസ്റ്റ് ബോയ് ഫ്രണ്ട് നെയിം, സെക്കൻഡ് ബോയ് ഫ്രണ്ട് നെയിം. താഴെ എടുത്തിട്ടുണ്ട് മദർ നെയിം, ഫസ്റ്റ് ഗേൾ ഫ്രണ്ട് നെയിം, സെക്കൻഡ് ഗേൾ ഫ്രണ്ട് നെയിം. അമ്മ എന്നൊരു കൺസെപ്റ്റ് ഈ ആധുനിക ലോകം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാർത്ഥത കൊണ്ടോ തങ്ങളുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കണം, അല്ലെങ്കിൽ ഒരു സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് അമ്മ എന്നൊരു കൺസെപ്റ്റിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ ഈ ഒരു കാറ്റഗറിയിലേക്ക് വിടാനാണ്. അവിടെയാണ് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല. സോറി, നമ്മളൊക്കെ നിങ്ങളൊക്കെ അമ്മമാരായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ കൈകളിൽ കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കാളും അടുത്ത പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ചു വിട്ട മക്കൾ നിങ്ങൾക്കുണ്ട്. ഇതെല്ലാമായിട്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ ഞാൻ സാധാരണ ചിന്തിക്കാറുള്ള കാര്യമുണ്ട്, ഇന്ന് ഇന്ത്യയുടെ ഒരു കൾച്ചർ അനുസരിച്ച് എല്ലാ മക്കളെയും നമ്മൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളിത് കഴിയുമ്പോൾ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ മനസ്സിനെ ശക്തിപ്പെടുത്തണം എന്നൊരു വലിയൊരു സന്ദേശമാണ് എനിക്ക് തരാറ്. നാളെ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ വിദേശങ്ങളിലേക്കും സ്വദേശങ്ങളിലേക്കും പല സ്ഥലങ്ങളിൽ കുടിയിരുത്തി കഴിയുമ്പോൾ ഞാൻ എന്ന വ്യക്തി ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി എൻ്റെ മനസ്സാക്ഷിയെയും എൻ്റെ ജീവിത പങ്കാളിയെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള നല്ല കുടുംബങ്ങൾക്ക് ഒരു അടിത്തറ പാകണം എന്നുള്ളൊരു വലിയൊരു സന്ദേശമാണ് എനിക്ക് തരാറ്. രണ്ട്, അമ്മയുടെ ഞാൻ ഒത്തിരി പറഞ്ഞു കേട്ടില്ല, അച്ഛനെ കാണിച്ചിട്ട് പറയണം പറഞ്ഞു, അത്രയും പറയല്ല എനിക്ക്. അമ്മ എന്ന് പറയുന്നത്, അമ്മയെ കുറിച്ച് പറയുന്നത് അമ്മയൊരു ഹൃദയമാണ് പറയും, ഒരു ഹൃദയമാണ്. ആ ഹൃദയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഹൃദയമാണ് ഈ ശരീരത്തിൻ്റെ എല്ലാ ചലനങ്ങളെയും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സയൻസ് പറയുന്നത് ഏറ്റവും അവസാനം മരിക്കുന്നത് ബ്രെയിൻ ഡെത്ത് ആണെങ്കിലും ബ്രെയിൻ ഡെത്ത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് ഹൃദയത്തിൽ, ഒരു ചെറിയൊരു ഹാഫ് സെക്കൻഡ് ഉണ്ട് എന്ന് പറയുന്നത്. അതായത് ഹൃദയത്തിൽ നിന്നാണ് എല്ലാ രക്തധമനികളിലേക്കുമുള്ള പമ്പിങ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? അമ്മ ഹൃദയമാണെന്ന് പറയണമെങ്കിൽ എൻ്റെ കരളി എന്നൊക്കെ വിളിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞങ്ങളല്ല, ഭർത്താക്കന്മാർ വിളിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഹൃദയം എന്ന് പറയുന്നതിന്റെ കാരണം അറിയോ? ഹൃദയത്തിൽ നിന്ന് എല്ലാ ചലനങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുപോവാണ്. ഒരു സഭയുടെ ഹൃദയമാണ് ഒരമ്മ, തിരുസഭയുടെ ഹൃദയമാണ് അമ്മ. പരിശുദ്ധ അമ്മ
ഈശോമിശിഹായുടെ കൂടെ നിന്നുകൊണ്ട് തിരുസഭയെ നയിക്കുന്ന ഈശോമിശിഹ ശിരസാണെങ്കിൽ അതിനോട് ചേർന്ന് ഇതിനെ മുന്നോട്ട് നയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളും ജീവിതശൈലികളൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഒരു വ്യക്തിയുടെ ഹൃദയമായിട്ട് ഒരമ്മ മാറണം. അങ്ങനെ മാറുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും സന്തോഷമുണ്ട്. സാധാരണഗതിയിൽ ഇന്ന് നമുക്ക് സന്തോഷം കിട്ടുന്നത് മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തി പറയുമ്പോഴാണ് സാധാരണ സന്തോഷം കിട്ടുന്നത് അല്ലേ? നിങ്ങളെല്ലാവരും നല്ല സുന്ദരിമാരാണെന്ന് ഞാൻ പറയുമ്പോൾ അറിയാതൊരു ചിരി തോന്നില്ല മനസ്സിലൊക്കെ. മറ്റുള്ളവർ നമ്മളെ അല്പം പുകഴ്ത്തി പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു ആത്മനിർവൃതി നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ മറ്റുള്ളവരെ പുകഴ്ത്തി പറയുമ്പോഴല്ല ആത്മനിർവൃതി ഉണ്ടാകേണ്ടത്. നമ്മുടെ മനസ്സാക്ഷിയിൽ എപ്പോഴും നമ്മെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു, ഒരു സെൽഫ് അവയർനെസ് ഉണ്ടായിരുന്നു. അതാണ് അച്ഛൻ പറഞ്ഞത്, എല്ലാവരും നഷ്ടപ്പെട്ടാലും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഒരു സെൽഫ് അവയർനെസ് ഒരു സ്ത്രീക്ക് ഉണ്ടായിരുന്നു. തന്നെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം മനസ്സാക്ഷിയിൽ നിന്നുകൊണ്ട് കുടുംബത്തെ നിലനിർത്താനായിട്ട് മക്കൾ അല്ലെ മാതാപിതാ അമ്മമാർക്ക് സാധിക്കുമ്പോഴാണ് അമ്മയുടെ പരിശുദ്ധിയും നന്മയും എല്ലാം അടങ്ങുന്നത്. നമ്മുടെ ഒരു ക്രിസ്തീയ ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് പരിശുദ്ധി അമ്മയുടെ ഒരൊറ്റ വാക്യം ഞാൻ നിർത്തുവാണ്. പരിശുദ്ധി അമ്മയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, പരിശുദ്ധി അമ്മ കൃപ നിറഞ്ഞതാണ്. ഒരമ്മ കൃപ നിറഞ്ഞതാണെങ്കിൽ കുടുംബത്തിൽ പ്രകാശം ഒരിക്കലും അണയില്ല. ആ പ്രകാശം എന്നും നിലനിൽക്കും. എനിക്ക് പ്രത്യേകിച്ച് ഈ പൂന ഫോറയിലെ ഓരോ അമ്മമാരോടും പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം തന്നെ അറിയാം, എന്നെ അറിയത്തില്ലാത്ത വളരെ കുറച്ച് ആളുകളെ കാണാൻ സാധിക്കും അല്ലേ? എന്നെ മിക്കവർക്കും അറിയാം. ഒന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ പള്ളിയിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ, നിങ്ങളുടെ യൂണിറ്റി നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. നിങ്ങൾ നല്ല കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ട്. ഈ കോമ്പറ്റീഷൻ നടത്തി നമ്മൾ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടിയല്ല കോമ്പറ്റീഷൻ നടത്തുന്നത്, അവരുടെ പെർഫോമൻസ് ആണ് ഇമ്പോർട്ടൻസ്. നമ്മുടെ പ്രസന്റേഷൻ ആണ് ഇമ്പോർട്ടൻസ്. പ്രസന്റ് ചെയ്യുക വിജയം സെക്കൻഡറി ആണ്. അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ കൂട്ടിയടിയായിട്ട് നമ്മൾ രണ്ടു വർഷത്തേക്ക് പോകാനല്ല, അവരെനിക്ക് മാർക്ക് കുറച്ചായിട്ടുണ്ട്, ഇവർ മാർക്ക് കൂടിയായിട്ടെന്നുള്ള ഒരു ഒരു കംപ്ലൈൻറ്റ് അല്ല നമ്മളോട് ഉണ്ടാകേണ്ടത്. ഒരു യൂണിറ്റിയാണ്. ആ യൂണിറ്റി എല്ലാ സമയത്തും ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓരോരുത്തർക്കും എല്ലാവരും അഭിനന്ദനങ്ങളും എല്ലാ ആശംസകളും പ്രത്യേകം തരുന്നു. അമ്മ the dedication and hard work of our former executive members of Pune Forel Matra Sangam. I invite all the former executive members to kindly come forward onto the stage to receive a small token of appreciation. I request our chief guest Reverend Father Thomas Valamnal to kindly felicitate them. Mrs. Josmi Johnson, our former president. A big round of applause to all of them, please, for all their dedication and hard work over the last 2 years. Mrs. Sheba Jose, Vice President, former Vice President. Thank you all.
Rachel. Former treasurer, we missed on. Former treasurer of Pune Korel Matra Sangha. Thank you all the members. Thank you, Father. It's important to express our gratitude and acknowledge the efforts that have brought us here today. To do just that, I'd like to invite Mrs. Shawnee Reddy, President of Akurdi Parish, to deliver the vote of thanks. There is a saying, God has two dwellings, one in heaven and the other in a thankful heart. Just a thank you is a mighty powerful prayer, says it all. God gave us gift of 86,400 seconds in a day. Have we used at least one of it to say thank you, says William Arthur. Hence, here I stand to extend my heartfelt gratitude to Almighty God for His plan in bringing Matra Sangha together to celebrate Matra Dinam and Harmonia. I would like to thank our chief guest, Reverend Father Thomas Valamnal, Parish Priest of Talegaon. We are grateful to our Matra Sangha Director, Reverend Father Matthew Adambakkaleri, without whose guidance this event would not have been a success. A special thanks to our dear animator, Sister Mary Kuti, for her continued support in bringing all our mothers together on this very special occasion and making it a memorable event. Next, I would like to thank all the parishes who have supported in the preparation of the Holi Kurbana, all the presidents, foreign executives and the foreign core executive team for their invaluable contribution. Thank you, dear Reverend Father Kuriakos, Parish Priest of Kalewali, for your kindness, hospitality and continued support. My heartfelt thanks to the animator of Kalewali and school principal, Sister Shiva, for the school arrangement, and the trustees of Kalewali for welcoming us to this parish wholeheartedly and for making all the arrangements for today's event. I thank the Matra Sangha of St. Alphonsa Church for the special support and smooth function, Pioneer Rubber Industry, Kairali Bazaar, Radical Technology, Dolly Alexander, Thomas Verghese, Jacob Matthew, Lizzie Joseph, St. Mother Teresa Church, Mrs. Gali Rajan, Mr. K.P. Shaji, Mrs. Teresa Benny, Mrs. Shiki Thomas, Mrs. P.U. Mary, Mrs. Mary Zakaria, Mrs. Lindsay Roy, Ms. Your support helped in making this event a successful one. I thank our anchors, Lina Sanu, Alina Sebastian, and Sweetie Noble, and the Alphonsa Media Cell for covering the event. Special thanks to Neville Jolly for helping the sound system and technical support. A special thanks to the judges for helping us judge the performance. I'm sure it might have been a difficult task. Last but not the least, I'd like to thank our participants and the volunteers and the wonderful audience who have come from various churches. Thank you, Mrs. Shawnee, for that extensive vote of thanks. I would now like to request Father Anil, one of our judges, to give us an overall feedback and his thoughts on the competitions. First of all, I would like to congratulate and appreciate all the participants of the program today, both the biblical, musical skit and
the group singing. Father Thomas Paranyu, presenting, being able to come here and present is very important. Participation is very important than winning. അത് ഒന്നുകൂടി ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഈ രണ്ട് കോമ്പറ്റീഷൻ്റെയും തീം നമ്മളുടെ ഒരു ഫെയ്ത്ത് സ്റ്റോറി ബേസ്ഡ് ആണ്, ബൈബിൾ സ്റ്റോറിയാണ്. അതിലൊരു ഫെയ്ത്ത് ഫോർമേഷൻ ഉണ്ട്. സോ ഓൾവേസ് ഗുഡ് ടു ഹാവ് ഇവൻറ്റ്സ് ലൈക്ക് ദിസ്. സോ കോമ്പറ്റീഷൻ ഈസ് always a kind of thread that might keep us together. ഒരു മ്യൂസിക്കൽ സ്കിറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ വേണ്ടപ്പെട്ട കാര്യങ്ങളാണ് സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റിന് അനുസരിച്ചുള്ള വെർബൽ ആൻഡ് നോൺ വെർബൽ എക്സ്പ്രഷൻസ്. സോ ഇറ്റ്സ് ബേസിക്കലി പ്ലേ ബിറ്റ്വീൻ verbal and non-verbal expressions alongside a script. And I must say, all of you have done a wonderful job. ഇതൊരു പ്രീ റെക്കോർഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മ്യൂസിക്കൽ സ്കെറ്റ് ഇവിടെ നമ്മൾ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഒരു കാര്യം മാത്രം നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രീ റെക്കോർഡ് ആയിട്ടുള്ള ഡയലോഗ്സ് ആയതുകൊണ്ട് അതിൽ വരുന്ന ഒരു ക്യാരക്ടറിനെ നമുക്ക് ജീവൻ കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കൂടുതൽ പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്, ഇൻവോൾവ്മെൻ്റ് ആവശ്യമുണ്ട്. അതിപ്പോൾ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. മൂന്ന് കാര്യങ്ങൾ സോക്രട്ടീസ് പറയുന്നുണ്ട്, സോറി അരിസ്റ്റോട്ടൽ, ഓക്കെ, ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് പോയറ്റിക്സ് ആൻഡ് റൊമാൻറ്റിക്സ്. മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് മൂന്ന് ഗ്രീക്ക് പദങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഈഥോസ്, ലോഗോസ് ആൻഡ് പാത്തോസ്. ഈഥോസ് എന്ന് പറയുമ്പോൾ റെഫർ ചെയ്യുന്നത് ഒരു അതോറിറ്റിയാണ്. സെക്കുലർ വേൾഡ് നമുക്കറിയാം, ചില പരസ്യങ്ങളിലൊക്കെ വരുമ്പോൾ ചില വ്യക്തികളെ എടുത്ത് കാട്ടിക്കൊണ്ട് ദേ യൂസ് ദം ടു സെൽ എ പ്രൊഡക്റ്റ്. എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ആ വ്യക്തികളിൽ കൂടുതൽ വിശ്വാസം കാണുമായിരിക്കും ആളുകൾക്ക്. നമ്മൾ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ ഒരു അതോറിറ്റി, ഒരു മോറൽ അതോറിറ്റി നമ്മുടെ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ ഉണ്ടെങ്കിൽ അത് യേശുനാഥ മാതൻ ക്രിസ്തുവാണ്, ജീസസ് ആണ്. അപ്പോൾ ഈ ജീസസ് അതുപോലെ തന്നെ മറ്റുള്ള ബൈബിളിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഈ സ്കിറ്റിലൂടെ വന്നിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലായിട്ട് അവരെ എടുത്ത് കാട്ടിയിട്ടുണ്ട്. സോ എ സെൻസ് ഓഫ് അതോറിറ്റി ഈസ് ഓൾവേസ് ദേർ. രണ്ട്, പാത്തോസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇമോഷനെ, ആളുകളുടെ ഇമോഷനെ കൊടുക്കുന്ന ഒരു പ്രാധാന്യം കൂടിയാണ് അത്. ആ ഇമോഷൻ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഹൃദയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ആയിരിക്കണം നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രസന്റേഷൻ ഇതിൽ വന്നിട്ടുണ്ട്. മൂന്ന്, ലോഗോസ്. ദിസ് എ സെൻസ് ഓഫ് ലോജിക് ഇൻ ഓൾ ദാറ്റ് ഈസ് ബീങ് പ്രസന്റഡ്. ഓക്കെ, അപ്പോൾ ആ മ്യൂസിക്കൽ മെലഡി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പാട്ട് പാടുമ്പോൾ ആ സ്കെയിലിൽ തന്നെ ആയിരിക്കണം പിച്ച് ഔട്ട് വരുന്നത്. അതുപോലെ തന്നെ മെലോഡിയസ് ആകണം, ഇറ്റ് ഷുഡ് ബി സംതിങ്. അതാണ് ആ ഒരു മെലഡി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട്, താളം. താളം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, താളമില്ലാതെ മ്യൂസിക് ഇല്ല. പിന്നെ വരുന്നതാണ് മ്യൂസിക്കൽ, അതായത് ഗ്രൂപ്പ് സിംഗിങ് ഡൈനാമിക് എന്ന് പറയും, മ്യൂസിക്കൽ ഡൈനാമിക്സ്. ഈ മ്യൂസിക് ശരിക്കും പഠിച്ചവർക്ക് അറിയാം, ഈ മ്യൂസിക് ഷീറ്റിൽ എപ്പോഴും ഡൈനാമിക്സ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഒരു സ്ലോ റൈസിങ് ആയിരിക്കും, a gradual decreasing of voice ആയിരിക്കും, ചിലപ്പോൾ ഒരു പോസ് ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാവരും ഒരു ഗ്രൂപ്പിൽ പാടുമ്പോൾ ഒരുമയോടുള്ള ഒരു ഒരു
ജേർണി ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രൂപ്പ് ഡൈനാമിക്സ്, അതുപോലെ തന്നെ ഹാർമണി, അനദർ ക്രൈറ്റീരിയ. Finally, it's time to recognize and celebrate the outstanding achievements. We'll now proceed to the most awaited part of today, the prize distribution. I request all the participants to remain seated till the end of the prize distribution, as there's a special token of appreciation to all the participants of Harmonia 2023. Now, I request Reverend Father Saju to kindly take over the proceedings and announce the winners of Harmonia 2023. ഈ പ്രാവശ്യത്തെ മത്സരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞു. പങ്കെടുത്തതിന് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. ഈ പ്രൈസ് മാത്രമല്ല, അവർക്കും ക്യാഷ് അവാർഡ് ഉണ്ട്. അത് നമ്മൾ അതിനങ്ങൾ വാങ്ങി അത് സ്റ്റേജ് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. വെറുതെ കടം പറയുന്നത്. ഓക്കെ, നമ്മളുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് ആരംഭിക്കുന്നു. നമുക്കറിയാം ആദ്യമേ ഏത് റിസൾട്ടാണ് പറയുന്നത്? ഓക്കെ, ഫോർ ദ ബെക് പ്രൈസ് ഗോസ് ടു chess number 301 in the parish ana 301 Carmel parish. Thank you.
അടുത്തത് നിങ്ങൾ ഏത് റിസൾട്ട് വേണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കഴിഞ്ഞേണ്ട ചാൻസാണ്. മ്യൂസിക്കൽ സ്കിറ്റ്, ഓക്കെ, ഫോർ ദ മ്യൂസിക്കൽ സ്കിറ്റ് തേർഡ് പ്രൈസ് ഈസ് ഷെയർഡ് ബൈ ടു പാരീഷസ്. രണ്ട് പാരീഷുകൾക്ക് തേർഡ് പ്രൈസ് ഉണ്ട്. സ്കിറ്റുകളൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ? ഓക്കെ, അപ്പൊ തേർഡ് പ്രൈസ് ഏത് ടീമിലാണെന്ന് ഞാൻ പറയുന്നു. തേർഡ് പ്രൈസ് ഈസ് ഷെയർഡ് ബൈ 201 and 204. So please kindly come forward. Can you fashion jewelers, sponsors?
group song sponsors, 3,000 rupees cash award and trophy sponsor. Second prize goes to 102 Karyawani. Thank you.
request all the members and participants of Dabodi Parish to please come forward. Thank you.
appreciation for all your cooperation. President or Vice President.